ഹലോ എവ്രി വൺ, വെൽക്കം ബാക്ക് ടു മൈ അനദർ വീഡിയോ. മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അവൾ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കും, അവൻ എഴുതിക്കൊണ്ടിരിക്കുകയായിരിക്കും, അവർ സംസാരിച്ചു കൊണ്ടിരിക്കുകയായിരിക്കും. ഇത്തരത്തിലുള്ള വാക്യങ്ങളൊക്കെ വളരെ എളുപ്പത്തിൽ എങ്ങനെയാണ് ഇംഗ്ലീഷിൽ സംസാരിക്കുക എന്ന് നോക്കാട്ടോ ഇന്നത്തെ ക്ലാസ്സിൽ. അതിന് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട വേർഡാണ് വിൽ ഹാവ് ബീൻ എന്നത്. വിൽ ഹാവ് ബീൻ എന്നാൽ കൊണ്ടിരിക്കുകയായിരിക്കും, അതായത് പാടിക്കൊണ്ടിരിക്കുകയായിരിക്കും, എഴുതിക്കൊണ്ടിരിക്കുകയായിരിക്കും, കളിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും എന്നൊക്കെ അർത്ഥം വരാൻ വേണ്ടിയാണ് നമ്മൾ വേർബിൻ്റെ കൂടെ വിൽ ഹാവ് ബീൻ ചേർക്കുന്നത്. ഇനി ഇത് വെച്ചിട്ട് എങ്ങനെയാണ് സെൻറ്റൻസ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഹി വിൽ ഹാവ് ബീൻ വർക്കിംഗ്. ആദ്യത്തിലൊരു സബ്ജക്റ്റ് ഉണ്ടായിരിക്കും, അതായത് ഐ, യു, വി, ദേ, ഹി, ഷീ, ഇറ്റ് ഏതെങ്കിലും ഒരു സബ്ജക്റ്റ് ഉണ്ടായിരിക്കും. അതിനുശേഷം വിൽ ഹാവ് ബീൻ ചേർക്കുക, പിന്നെ വേർബ് ING ഫോമിലിടും. ഹി വിൽ ഹാവ് ബീൻ വർക്കിംഗ്. അവൻ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കും. നെക്സ്റ്റ്, ഷീ വിൽ ഹാവ് ബീൻ സ്റ്റഡിയിങ്. അവൾ പഠിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും. ദേ വിൽ ഹാവ് ബീൻ ടോക്കിംഗ്. അവർ സംസാരിച്ചു കൊണ്ടിരിക്കുകയായിരിക്കും. ഐ വിൽ ഹാവ് ബീൻ ഗോയിങ്. ഞാൻ പോയിക്കൊണ്ടിരിക്കുകയായിരിക്കും. യു വിൽ ഹാവ് ബീൻ കമ്മിങ്. നിങ്ങൾ വന്നുകൊണ്ടിരിക്കുകയായിരിക്കും. വി വിൽ ഹാവ് ബീൻ സ്വിമ്മിങ്. ഞങ്ങൾ നീന്തിക്കൊണ്ടിരിക്കുകയായിരിക്കും. ഇനി നമുക്ക് ഈ സെൻറ്റൻസിൻ്റെ കൂടെ തന്നെ ഫോർ സിൻസ് വെച്ചിട്ട് എങ്ങനെയാണ് സെൻറ്റൻസ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ആയിട്ട് എന്ന ഒരു മീനിങ് വരാൻ വേണ്ടിയാണ് ഫോർ യൂസ് ചെയ്യുന്നത്. മുതൽ എന്ന മീനിങ് വരാൻ വേണ്ടിയാണ് സിൻസ് യൂസ് ചെയ്യുന്നത്. ദേ വിൽ ഹാവ് ബീൻ ലിവിങ് ദർ ഫോർ 2 years. 2 വർഷമായിട്ട് അവർ അവിടെ താമസിച്ചു കൊണ്ടിരിക്കുകയായിരിക്കും. ദേ വിൽ ഹാവ് ബീൻ ലിവിങ്. അവർ താമസിച്ചു കൊണ്ടിരിക്കുകയായിരിക്കും. ദർ അവിടെ. ഫോർ ആയിട്ട്. 2 years 2 വർഷമായിട്ട്. ആയിട്ട് എന്ന മീനിങ് വരാൻ വേണ്ടി ഫോർ ആണ് യൂസ് ചെയ്യേണ്ടത്. ഹി വിൽ ഹാവ് ബീൻ വെയിറ്റിംഗ് ദർ സിൻസ് 10 o'clock. 10 മണി മുതൽ അവൻ അവിടെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കും. ഹി വിൽ ഹാവ് ബീൻ വെയിറ്റിംഗ്. അവൻ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കും. ദയർ അവിടെ. സിൻസ് മുതൽ. 10 o'clock 10 മണി മുതൽ. മുതൽ എന്ന് വരാൻ വേണ്ടി സിൻസ് ആണ് യൂസ് ചെയ്യേണ്ടത്. ഓക്കെ, വിൽ ഹാവ് ബീൻ വെച്ച് സെൻറ്റൻസ് ഉണ്ടാക്കുന്നതിനുള്ള സ്ട്രക്ചർ ഇതാണ്. ആദ്യം ഒരു സബ്ജക്റ്റ് ഉണ്ടായിരിക്കും. ഐ, യു, വി, ദേ, ഹി, ഷീ, ഇറ്റ് ഏതെങ്കിലും ഒരു സബ്ജക്റ്റ് ഉണ്ടായിരിക്കും. അതിനുശേഷം വിൽ ഹാവ് ബീൻ ചേർക്കുക. അതിനുശേഷം വേർബ് ING ഫോമിലിടുക. ആയിട്ട് എന്നാണെങ്കിൽ ഫോർ ചേർക്കുക, മുതൽ എന്നാണെങ്കിൽ സിൻസ് ചേർക്കുക. ഓക്കെ, ഇനി ടെൻസിൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ ഫ്യൂച്ചർ പെർഫെക്റ്റ് കണ്ടിന്യൂസ് ടെൻസിലാണ് വിൽ ഹാവ് ബീൻ യൂസ് ചെയ്യേണ്ടത്. ഓക്കെ, എല്ലാവർക്കും ക്ലിയർ ആയെന്ന് വിശ്വസിക്കുന്നു. ഓക്കെ, താങ്ക് യു.